സ്നേഹത്തിന്റെ സാഹിത്യ നഗരി എന്ന പേരിൽ കോഴിക്കോട് നഗരത്തെക്കുറിച്ച് എഴുതിയ ഒരു കവിതയാണ് ഞാനിവിടെ വായിക്കാൻ ഉദ്ദേശിക്കുന്നത്. കോഴിക്കോട് എന്ന് പറയുന്ന ഈ നഗരം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഓർമ്മകളുള്ള, വർഷങ്ങളുടെ ബന്ധമുള്ള ഒരു മണ്ണാണ്. സാഹിത്യവും സംഗീതവും സംസ്കാരവും കലയും സമ്പന്നമായ ഈ നഗരിക്ക് സ്നേഹത്തിന്റെ ഒരു മഹത്തായ മുഖമുണ്ടെന്ന് എനിക്ക് പലതവണ അനുഭവിച്ചറിയാനായിട്ടുണ്ട്. ഈ അടുത്ത് യുനെസ്കോയുടെ സാഹിത്യ നഗരി പദവി ലഭിച്ചപ്പോൾ അത് ഈ വിസ്മയ നഗരത്തിന്റെ അതുല്യത ഒന്നുകൂടി എന്നെ ബോധ്യപ്പെടുത്തി. ആ ഒരു നിമിഷമാണ് കോഴിക്കോടിനെ കുറിച്ച്, കോഴിക്കോടിന്റെ ആ സാംസ്കാരിക പാരമ്പര്യത്തെക്കുറിച്ച്, സ്നേഹത്തിന്റെ ഇഴയടുപ്പത്തെക്കുറിച്ച്, ആ മാധുര്യത്തെക്കുറിച്ച് ഒരു കവിത എഴുതണമെന്ന ചിന്ത, അല്ലെങ്കിൽ ആ വാക്കുകൾ, ആ ഓർമ്മകൾ, ആ സ്മരണകൾ എൻ്റെ മനസ്സിൽ തിങ്ങി വിങ്ങി അതൊരു കവിതയായി വരികയാണ്. ആ ഒരു നിമിഷമാണ് ഈ ഒരു കവിതയിലേക്ക് എന്നെ എത്തിച്ചതെന്ന് പറയാം. അപ്പം നമുക്ക് നേരെ കവിതയിലേക്ക് പോകാം. സ്നേഹത്തിന്റെ സാഹിത്യ നഗരി. കോഴിക്കോടൻ കോലായികളിലെ വാക്കുകളുടെ മനപ്പൊരുത്തം ചേർത്തു വെച്ച് ഒരു തുറമുഖമായി സാഹിത്യത്തിന്റെ തുറമുഖം. കോഴിക്കോടൻ കാറ്റിലലിഞ്ഞ കഥകളുടെ മന്ദമാരുതൻ പരത്തിയ മധുരം ലോകമറിഞ്ഞ മധുരത്തിരുവായി. ആഴമിട്ട നന്മകളുടെ കച്ചവടപ്പുറങ്ങളിൽ പേമാരിയായി പൊഴിയുന്നു സാഹിത്യവും പാട്ടും. വാക്കുകളിലൂടെ മനസ്സുകൾ തമ്മിൽ കെട്ടിപ്പിടിക്കാൻ തുറന്നിട്ട വാതിലുകളായി ഓരോ വായനപ്പുരകളും. പഴമയുടെ ചെറുകഥകളിൽ നിറയുന്ന നഗരമേ, ഈ മണ്ണിലെ ഓരോ കഥയിലും നാം വീണു ജീവിക്കും. വാക്കുകളുടെ വിസ്മയ നഗരമേ, ഇനി ഇവിടം പൂത്തുലയും. സാഹിത്യ സൂര്യനുദിച്ചു, നാം ഇപ്പോൾ ലോകത്തിന്റെ നെറുകയിൽ. നന്ദി, നമസ്കാരം.